மந்திரங்கள் சரிக்கு ஒன்றாமத்தை மண்டலத்தில் 34ஆமத்தை சூக்தத்தில் 12, 13, 12ஆமத்தேது லாஸ்டான ஞான் அறியாது 12, 13, 14 எழுதி இனி ஈ 34ஆமத்தை சூக்தத்தில் லாஸ்ட் மந்திரான ஞான் சொல்லாம் போகுது அது கழிஞ்சு 35ஆமத்தை சூக்தத்திலேக்கு கிடக்கும் அப்போ 34ஆமத்தை சூக்தத்தில் 12ஆமத்தை வரியான இப்போ பயன் போகுது அடுத்த மந்திரம் ஞான் இது கழிஞ்சிட்டு வாய்க்க காரணம் நம்ம ஒன்றாமத்தே மண்டலத்திலே 35ஆமத்தை சூக்தத்திலேக்கு கிடக்கான இது 34ஆமத்தையான அதிந்த அர்த்தம் பண்ணு 35ஆமத்தில் பின்ன வாய்ச்சோண்டு போகும் அப்போ நம்ம இப்போ வாயிச்ச மந்திரத்தின்டே அர்த்தம் இதான் ஆகாஷம் பூமி ஜலம் இவையிலூட சஞ்சரிக்கிற த்ரிவ்ரத அதாவது மூணிலூடையும் சஞ்சரிக்கிற இது நிரந்தரம் வேதத்தில் வரணுண்டு சுவாபாவிகிட்டும் அங்கே ஒரு சாதனம் இல்லாது இவரிங்க த்ரிவ்ரதான்னு பரையோ அப்போ ஆகாஷத்திலூட சஞ்சரிக்கிற அந்தரீஷத்தில் சஞ்சரிக்கிற வாயுவில் சஞ்சரிக்கிற வெள்ளத்தில் சஞ்சரிக்கிற கரையில் சஞ்சரிக்கிற ரதம் விமானம் கொண்டு ஞங்களே மகளில் நின்றும் பூமிக்கு அபிமுகமாக தாழேக்கு அபீஷ்டஸ்தானத்து எத்திக்கிறவரே இது அர்த்தம் எந்த வெறதே ஒன்று சிந்திச்சு நோக்க அதாவது ரதேன அர்வாஞ்சம் விமானம் கொண்டு ரதம் கொண்டு ஞங்களே மகளில் நின்றும் பூமிக்கு அபிமுகமாக தாழேக்கு அபீஷ்டஸ்தானத்து அபீஷ்டஸ்தலத்து எத்திக்கிறவரே தீரவீரன்மாருள்ள குடும்பஸ்வத்தோடு கூடியவராக்கி தீர்க்க ஞங்களே ஞங்களே தீரவீரன்மாருள்ள ஆ வரிகளக்க நோக்க பீருக்களிட லோகம் ஆயிரல்லோ பாரதம் இது 6000 7000 வர்ஷங்கள்க்கு முன்பு எழுதியதா அப்போ நம்ம ஆரோடாணோ பிரார்த்திக்கிறது ஆ ஞங்களே தீரன்மார் ஞங்களே வீரன்மார் தீரன்மார புத்தி வைபவம் கொண்டு பரமகாஷ்டையில் எத்தியவரான தீரன்மார் வீரன்மார சரீரசக்தி கொண்டு பரமகாஷ்டையில் எத்தியவர் தீரவீரன்மாருள்ள அவராக்கி அங்கே உள்ள ஒரு குடும்பத்தில் மாத்திர குடும்ப சொத்து கூடியவராக்கி தீர்க்க அப்போ தீரத வேணும் வீரத வேணும் சம்பத்து வேணும் அங்கே உள்ள இது ஆரோட அபியர்த்திக்கிறே நோக்கி இது அபியர்த்திக்கிறது கோணகம் எடுத்துக்கொண்டு கங்காதீரத்தை தபஸ் செய்யுன அவரோடல்ல இது ஒன்றும் இல்லாது எல்லாம் நஷ்டப்பட்டு சன்னியாசி ஹிமாலயத்தில் தபஸ் செய்யுனவரோடல்ல அவர் மோசமானுள்ள அர்த்தத்தில் அல்ல ஞாபகம் பயணிது அவர் ஒட்டும் மோசமாயிட்டுள்ளவரல்ல அவரெல்லாம் உபேட்சிச்சு பரமகாஷ்டையிலேக்கு எத்தியவரு தண்ணியான அபேட்சிக்கிறது ஈ ஆகாசம் பூமி ஜலம் இவையிலூட சஞ்சரிக்க விமானம் கொண்டு ஞங்களே மகளில் நின்றும் பூமிக்கு அபிமுகமாக தாழேக்கு அபீஷ்டஸ்தானத்து எத்திக்கிறவரே எத்திக்கிறவரே அப்போ அங்கே உள்ள சம்விதானங்கள் இல்லங்கில் இங்கே ஒரு பிரார்த்தனையுண்டாவோ அதாவது இதுப்போ பரையிறது யதார்த்தத்தில் ஞங்களே சொர்க்கத்திலேக்கு கொண்டு போகணும் நரகத்திலேக்கு கொண்டு போகருது ஞங்களுக்கு நல்ல கர்மபலம் தரணும் ஞங்களுக்கு தாராள பசுக்கள் தரணும் அங்கேயல்ல ஈ விமானம் ஓடிச்சு ஜனங்களை எத்திக்கேண்டிடத்து எத்திக்கிறவரே என்ன பண்ணு கழிஞ்சால் எத்திக்கிறவருண்டாயிருந்து அல்லே இது அர்த்தம் அங்கே எடுக்கணும்னு எனிக்கு தோணுது காரணம் இது ஒரு சிறிய வரியில் இன்சிடென்டலி பண்ணு போயிருக்கிறதே நம்ம வியாக்கியானிச்சு விமானம் உண்டாயிருந்து என்னக்கே வருத்தி தீர்க்கான ஒரு விரதாசிரமமான என்ன பகரம் திரிச்சும் மறச்சும் விமானத்தை குறித்து தான் ரிப்பீட்டடாய்ட்டு ரதேன என் வாக்கிலூட த்ரிவ்ரத மூணு ஸ்தலத்து சஞ்சரிக்க கழிவுள்ள ஆகாசத்தில் பூமியில் வெள்ளத்தில் சஞ்சரிக்க கழிவுள்ள அது மகளில் நின்று நேரே பூமிலேக்கு நமக்கு இஷ்டப்படுற ஸ்தலத்தேக்கு எத்திக்க கழிவுள்ளவரே ஞங்களே சம்பத்துள்ள தீரவீரன்மாருள்ள குடும்பத்திலே அங்கங்களாக்கி மாற்றுக அர்த்தம் எத்த லளிதம் எத்த கம்பீரமா சத்தியத்தில் ஆ டோப் சிங்கரில் சில குட்டிகளக்கே உண்டு மேகனக்கே பரையுன குட்டிகள் சுத்தமலையாளம் என் ஆ குட்டி பண்ணது எந்த ஒரு சுத்தமலையாளத்தில் அது பண்ணியோ சுத்தமலையாளம் உள்ளது ஆ வாக்களக்க இது எழுதி வச்சிட்டு அது பரையுபழத்தேக்கும் அகத்து ஒரு தரம் எந்த பரையா ஹார்ட் பீட்டு வேதமந்திரத்தின் துல்லியமாகுன மாதிரி ஒரு அனுபவமான ஆ வாக்களுடைய எந்த பரையா மாதுரியம் அதுலாம் வேறொன்னும் பரையானில் வாக்களுடைய மாதுரியத்தின் மகத்துவம் அடுத்தது இப்போ தீரவீரன்மாருள்ள குடும்பஸ்வத்தோடு கூடியவராக்கி தீர்க்க
പിന്നെ അതിനോട് ചേർന്ന വാജസാദൗ ധർമ്മം നിലനിർത്താനുള്ള യുദ്ധത്തിൽ, ഞങ്ങൾ ധീരവീരന്മാരുള്ള ഒരു കുടുംബത്തിൽ, സമ്പത്തുള്ള ഒരു കുടുംബത്തിൽ വെറുതെ ഇരുന്നുകൊണ്ട് ഊണയിച്ച് ഞങ്ങൾ തച്ചോളിയോധനൻ്റെ പരിപക്കളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒന്നിരുന്നാൽ പോരാ. ധർമ്മം നിലനിർത്താനുള്ള യുദ്ധത്തിൽ ഞങ്ങൾക്ക് ധർമ്മബലത്തിൻ്റെ മെച്ചമുണ്ടാക്കുകയും തരിക. അപ്പം ഞങ്ങൾക്ക് മെച്ചമുണ്ടാക്കേണ്ടത് ധർമ്മബലത്തിൻ്റെയാണ്, മസിൽ പവറിൻ്റെ മാത്രമല്ല, ഇൻ്റലക്ച്വൽ പവറിൻ്റെ മാത്രമല്ല, ധാർമ്മികത ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം. ആ ധാർമ്മികതയുടെ വിജയമായിരിക്കണം ധീരവീരന്മാരും സമ്പന്നരുമായ ഒരു കുടുംബത്തിൽ ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടാവേണ്ടത് ധർമ്മത്തിൻ്റെ വിജയം. അത് പൂർത്തീകരിക്കാനായിട്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവുക, ധർമ്മം നിലനിർത്താനുള്ള യുദ്ധത്തിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടാവുക, ഞങ്ങൾക്ക് ധർമ്മബലത്തിൻ്റെ മെച്ചമുണ്ടാക്കുകയും തരിക. അതായത് ഞങ്ങൾ ധീരന്മാരാണ്, ഞങ്ങൾ വീരന്മാരാണ്, മസിൽ പവറുള്ളവരാണ്, യുദ്ധം ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരാണ്, മാത്രമല്ല ഞങ്ങൾക്ക് വേറൊരു അനുഗ്രഹവും കൂടി വേണം, ധാർമ്മികത ഞങ്ങളുടെ പക്ഷത്തായിരിക്കണം. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയഹ ഘായുരിന്ദ്രി ആരാമോ മുഖം വാർത്തസജീവതി. കാലചക്രം തിരിയുന്നതിനോടൊപ്പം ധർമ്മചക്രവും തിരിയും. ആ ധർമ്മചക്രത്തോടൊപ്പം തിരിഞ്ഞ് തിരിയാത്തവനെ കാലചക്രം അടിച്ച് തെറിപ്പിക്കും. അപ്പം ഞങ്ങളെ അടിച്ച് തെറിപ്പിക്കാതിരിക്കണമെങ്കിൽ ധർമ്മചക്രത്തോടൊപ്പം തിരിയുന്നവരാണ് ഞങ്ങൾ. ധർമ്മത്തിൻ്റെയും സത്യത്തിൻ്റെയും നീതിയുടെയും ന്യായത്തിൻ്റെയും ബലം ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്ന് പറയുമ്പോൾ തന്നെ അങ്ങോട്ട് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ഞങ്ങൾ ധർമ്മത്തിൻ്റെ വക്താക്കളാണ്, ഞങ്ങൾ ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്ന് അസന്നിഗ്ധമായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. പിന്നെ സംരക്ഷണത്തിന് വേണ്ടി നിങ്ങൾ രണ്ടുപേരെയും ആഹ്വാനം ചെയ്യുന്നു, സാന്നിധ്യം പ്രശ്രയം പ്രാർത്ഥിക്കുന്നു. ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ പ്രതീക്ഷിക്കുന്നു. എന്താ ഞങ്ങളുടെ സംരക്ഷണത്തിന്? ഞങ്ങൾ ധീരന്മാരാണ്, ഞങ്ങൾ വീരന്മാരാണ്, ധർമ്മബോധമുള്ളവരാണ്, സമ്പന്നരാണ്, എങ്കിലും ധർമ്മയുദ്ധത്തിൽ നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഭാരതം ഇന്ന് കോവിഡ് കൊറോണ യുദ്ധത്തിൽ ഏതാണ്ട് 37 രാജ്യങ്ങൾ ഭാരതത്തിൻ്റെ സകല വിധത്തിലുള്ള ഭാരതത്തിന് സപ്പോർട്ട് തരുന്നു. അവരെല്ലാം പറയുന്നത് ഞങ്ങളുടെ രാജ്യത്തിൽ ക്രൈസിസ് ഉണ്ടായ സമയത്ത് നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നിങ്ങൾ അയച്ചു, 97 രാജ്യങ്ങൾക്ക് വേണ്ടതെല്ലാം ഭാരതം ഇവിടുന്ന് അയച്ചുകൊണ്ടിരുന്നു. അപ്പം നിങ്ങളുടെ ബുദ്ധിമുട്ടിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. ആ അതേ പ്രക്രിയ അശ്വിനി ദേവതമാരോട് പറയുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. അടുത്ത വരി വളരെ ശ്രേഷ്ഠമായിട്ടുള്ള വരിയാണ് കേട്ടോ. അത് മന്ത്രം മണ്ഡലം 1-ാം മണ്ഡലം 35-ാം സൂക്തം. ഞാൻ ടൈറ്റിൽ കൊടുത്തപ്പോൾ 34-ാം സൂക്തത്തിലെ 12-15 വരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ടൈറ്റിലിൽ. ഇത് ശരിക്കും എന്താ നമ്മൾ പറയാന്നറിയോ? ഞാൻ പണ്ട് നിരന്തരം പറയാറുണ്ട്, ആ അതിഥിമാർ ഗേറ്റിൽ വരുമ്പോൾ നമ്മൾ പൂർണ്ണകുംഭം സ്വീകരിക്കും. പൂർണ്ണകുംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ഭസ്മം നിറച്ചത്, അല്ലെങ്കിൽ വെള്ളം നിറച്ചത്, അല്ലെങ്കിൽ ചന്ദനപ്പൊടി നിറച്ചത്, അതല്ലെങ്കിൽ ഒന്നുമില്ലാത്തത്. പൂർണ്ണകുംഭത്തിൽ ഒന്നും ഉണ്ടാവരുത്, വായു, ഫുൾ വായു ആയിരിക്കണം, അല്ലെങ്കിൽ ഫുൾ ഭസ്മമായിരിക്കണം, അല്ലെങ്കിൽ ഫുൾ മഞ്ഞൾപ്പൊടി ആയിരിക്കണം, അല്ലെങ്കിൽ ഫുൾ ചന്ദനപ്പൊടി ആയിരിക്കണം, അല്ലെങ്കിൽ ഫുൾ വെള്ളമായിരിക്കണം. ഫുൾ എന്ന വാക്ക് അവിടെ നിർബന്ധമാണ്. അല്ലെങ്കിൽ കുറച്ചെന്തെങ്കിലും ഇട്ട് സ്വീകരിച്ചാൽ പോരാ, അപ്പോൾ പിന്നെ ഒന്നുകൂടെ വരുത്. ഒന്നുകിട്ടില്ലെങ്കിൽ എന്താ, ഫുൾ അതിനകത്ത് വായുവാണ്, ഫുൾ വായു, ഫുൾ വായു, അതാണ് പൂർണ്ണകുംഭം. അപ്പോൾ ആ പൂർണ്ണകുംഭത്തിൽ നമ്മൾ ശംനോ മിത്ര ശംവരുണ ശന്നോ ഭവത്വര്യമാശന്നയിന്ദ്രോ ബൃഹസ്പതി ശന്നോ വിഷ്ണുരുക്രമ നമസ്തേ വായോ എന്നും പറഞ്ഞിട്ട് നമസ്തേ അഗ്നി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളുണ്ട്. അന്ത ഓം ശാന്തി അന്തരിക്ഷം ശാന്തി ധ്യൗ ശാന്തി വിശ്വേ ദേവാ ശാന്തി ഓം ശാന്തി രേവ ശാന്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സ്വീകരിക്കുന്നത്. ഇതുകൂടാതെ അതിഥിമാരാതിഥേയന്മാർ തമ്മിലുള്ളൊരു സ്വീകരണമുണ്ട്. ആതിഥേയൻ അതിഥിയെ സ്വീകരിക്കുന്നത് ശരിക്കും ആഹ്വാനം ചെയ്തുകൊണ്ടാണ് നമ്മൾ വരാൻ പറയുന്നതെല്ലാം. നേരത്തെ ഞാനത് പറഞ്ഞിട്ടുണ്ട്, മനസ്സമാധീയതാം സമാഹിത മനസ്സസ്മഹ പ്രസീദന്തു ഭവന്തഃ പ്രസന്നാസ്മഹ ശാന്തിരസ്തു പുഷ്ടിരസ്തു തുഷ്ടിരസ്തു ശുഭം കർമാസ്തു കർമ്മസമൃദ്ധിരസ്തു പ്രജാപതി പ്രിയതാം പ്രിയതാം പ്രജാപതി ഹി പുണ്യാഹം ഭവന്തോ ബ്രുവന്തോ പുണ്യാഹം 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 സ്വസ്തിർഭവന്തോ ബ്രുവന്തോ സ്വസ്തി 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 മംഗളം ഭവന്തോ ബ്രുവന്തോ മംഗളം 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 എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. ഇപ്പം ഞാൻ മാത്രമാണ് പറഞ്ഞത്. അപ്പം ആ സ്വാഗതം പറയുമ്പോൾ മനസ്സമാധീയതാമെന്ന് ഞാൻ പറയുമ്പോൾ അവർ വന്നവരെല്ലാവരും കൂടി ചേർന്ന് കൈയിങ്ങനെ കാണിച്ചിട്ട് അല്ലെങ്കിൽ തൊഴുതുകൊണ്ട് പറയും, സമാഹിത മനസ്സസ്മഹ ഞങ്ങൾ സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ളൊരു മനസ്സോടുകൂടിയാണ് വരുന്നത്, പ്രസീദന്തു ഭവന്തഹ നിങ്ങൾ സന്തോഷത്തോടുകൂടി എൻ്റെ വീട്ടിലേക്ക് വരണം. അപ്പോൾ അവർ പറയും, പ്രസന്നാസ്മഹ ഞങ്ങൾ സന്തോഷത്തോടുകൂടിയാണ് വരുന്നത്, ശാന്തിരസ്തോ ഒരുമിച്ച് പറയും.
ശാന്തിരസ്തോ പുഷ്ടിരസ്തോ തുഷ്ടിരസ്തോ ശുഭം കർമാസ്തോ. നമ്മൾ തമ്മിലിരിക്കുമ്പോൾ ശാന്തി ഉണ്ടാവട്ടെ, പുഷ്ടി, നമ്മളുടെ ചർച്ചകൾ വളരെ പുഷ്ടികരമായിട്ട് എം ഒ യു സൈൻ ചെയ്യുമ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള പുഷ്ടിരസ്തു തുഷ്ടിരസ്തു, നമുക്ക് രണ്ടുപേർക്കും നല്ല രീതിയിലുള്ള സന്തോഷമുണ്ടാവട്ടെ. ശാന്തിരസ്തു പുഷ്ടിരസ്തു തുഷ്ടിരസ്തു ശുഭം കർമാസ്തു, നമ്മളുടെ കർമ്മം ശുഭകരമായിട്ട് ആരംഭിച്ച് ശുഭകരമായിട്ട് മുമ്പോട്ട് പോയിട്ട് അത് ശുഭകരമായി തീരട്ടെ. ശുഭം കർമാസ്തു കർമ്മസമൃദ്ധിരസ്തു, നമ്മളുടെ ഈ ചർച്ചയിലൂടെ കാര്യങ്ങൾ വളരെയധികം ഉജ്ജ്വലമായി തീരട്ടെ, ഉജ്ജ്വലമായി തീരട്ടെ. കർമ്മസമൃദ്ധി ഉണ്ടാവട്ടെ, ധാരാളം വർക്കൊക്കെ ഉണ്ടാവട്ടെ. കർമ്മസമൃദ്ധിരസ്തു പ്രജാപതി പ്രിയതാം, ഈശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അപ്പുറത്തുള്ളവർ പറയും പ്രിയതാം പ്രജാപതി, ഈശ്വരൻ അനുഗ്രഹിക്കുമെന്നുള്ളത് ഉറപ്പാണ്. നല്ല മന്ത്രമാണ്, വളരെ ഒരു ഡയലോഗാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള. ഇവിടെ ആ ഈ മന്ത്രം ഞാൻ വായിക്കാൻ പോകുന്ന മന്ത്രം ഇങ്ങനെ ദേവതമാരെ ഇങ്ങനെ സ്വീകരിക്കാം, അഗ്നി വായു തുടങ്ങിയ പ്രകൃതി ദേവതയെ സ്വീകരിക്കുന്ന ഒരു മന്ത്രമാണ്. ഹയാമി അഗ്നി പ്രഥമം സ്വസ്തയേ, ഹയാമി മിത്രാവരുണോ വിഹാവാസേ, ഹയാമി രാത്രിം ജഗതോ നിവേശനീം, ഹയാമി ദേവം സവിതാരമൂതയേ, ആ കൃഷ്ണേന രജസാവർത്തമാനോ നിവേശയൻ അമൃതം മർത്യം ജഹിരണ്യേന സവിതാരധേന. അഭിവൃതം കൃഷനൈർവിശ്വരൂപം ഹിരണ്യശമ്യം യജതോ ബൃഹന്തം ആസ്താദ്രതം സവിതാ ചിത്രഭാനു കൃഷ്ണാരജാംസി തവീഷിം ദധാന. അതിൽ ആഹ്വയാമി, ഹയാമി അഗ്നി എന്ന് വെച്ചാൽ ഞാൻ ആഹ്വയാമി, ഞാനിതാ സ്വീകരിക്കുന്നു നിങ്ങളെ നിറഞ്ഞ മനസ്സോടുകൂടി, ഞാനിതാ സ്വാഗതം ചെയ്യുന്നു. അതിൻ്റെ അർത്ഥം നമ്മൾ നോക്കാം. അല്ല അസലാർത്ഥമാണ്, ഇവിടെ മലയാളത്തിൽ പറയില്ലേ കിടിലനർത്ഥമാണ്, കിടിലിനർത്ഥമാണ് ഞാൻ. ഈ മന്ത്രം പറയുന്ന ആൾ പറയാണ്, ഞാൻ ഈ ലൗകിക ജീവിതത്തിൽ ആയുരാരോഗ്യ സൗഭാഗ്യത്തിനു വേണ്ടി മുഖ്യനായ അഗ്നിരൂപനെ ഊർജസ്വരൂപനെ വന്നുചേരാൻ വിളിക്കുന്നു, സ്തുതിക്കുന്നു, ആഹ്വാനം ചെയ്യുന്നു. ഞാൻ അഗ്നിയെ സ്വാഗതം ചെയ്യുന്നു, ആഹ്വാനം ചെയ്യുന്നു, അഗ്നിദേവ ഇങ്ങോട്ട് വരിക. അഗ്നിദേവ നിങ്ങൾ വന്നാലും, ആനപ്പുറത്ത് എഴുന്നള്ളി വന്നാലും, ഞാൻ അങ്ങയെ വിളിക്കുന്നത്, ഞാൻ ലൗകിക ജീവിതത്തിലാണ്, ഞാൻ സന്യാസ ജീവിതമല്ല, ഞാൻ ഋഷിവര്യൻ്റെ സ്ഥാനത്തിരിക്കുന്നവനല്ല, ഞാൻ ലൗകിക ഭൗതിക ജീവിതത്തിലിരിക്കുന്ന വ്യക്തിയാണ്. ലൗകിക ജീവിതത്തിൽ ആയുരാരോഗ്യത്തിന് വേണ്ടിയാണ് ഞാൻ അങ്ങയെ ക്ഷണിക്കുന്നത്. എന്നെ സ്വർഗത്തിലേക്ക് കെട്ടിയെടുക്കാനല്ല, നരകത്തിലേക്ക് കെട്ടിയെടുക്കാതിരിക്കാനല്ല, എൻ്റെ പാപം മൊത്തത്തിൽ ഹോൾസെയിലായിട്ട് നിൻ്റെ തലയിൽ വെക്കാനും അല്ല, എന്നിട്ട് നിന്നെ കുരിശിലേറ്റാനും അല്ല, മറിച്ച് ഈ ഭൗതിക ലൗകിക ജീവിതത്തിൽ കഴിയുന്ന എനിക്ക് ആയുരാരോഗ്യ സൗഭാഗ്യത്തിന് വേണ്ടി അഗ്നിസ്വരൂപനെ ഊർജത്തിൻ്റെ പരമകാഷ്ഠയിലിരിക്കുന്ന അഗ്നിജ്യോതി സ്വരൂപനെ ഊർജസ്വരൂപനെ അങ്ങയെ വന്നുചേരാനായിട്ട് ഞാൻ വിളിക്കുന്നു, സ്തുതിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു, ആഹ്വയാമി, സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ആത്മപാലനത്തിനു വേണ്ടി, സത്യധർമാദികളുടെ രക്ഷയ്ക്ക് വേണ്ടി, ജീവന്റെ രക്ഷയ്ക്ക് വേണ്ടി മിത്രദേവൻ, സൂര്യൻ മിത്രദേവനെയും വരുണദേവനെയും പ്രാണവായുവിനെയും ഉദാനവായുവിനെയും സ്നേഹദേവനെയും ദുഃഖവാരകനായ ദേവനെയും ഹവിർ സമർപ്പണപൂർവകം വന്നണയുവാനായിട്ട് ഞാൻ വിളിക്കുന്നു. അപ്പൊ ആരെയൊക്കെയാണ് വിളിക്കുന്നത്? ആദ്യം അഗ്നിദേവനെ വിളിച്ചു, പിന്നെ വിളിച്ചത് ആത്മപാലനത്തിനു വേണ്ടി. ആത്മപാലനം എന്ന് വെച്ചാൽ എൻ്റെ ആത്മാവിനെ പാലിക്കാൻ വേണ്ടി എന്നല്ല, എന്നെ പാലിക്കാൻ വേണ്ടി. ആത്മാന്ന് വെച്ചാൽ ഞാൻ എന്ന എന്നെ. ആത്മപാലനത്തിന് വേണ്ടി, എന്നെ ധന്യനാക്കാൻ വേണ്ടി, സത്യധർമാദികളുടെ രക്ഷയ്ക്കു വേണ്ടി. അപ്പം ഞാൻ വെറുതെ ഇരിക്കുകയല്ല, ഞാൻ സത്യധർമാദികളുടെ രക്ഷ ചെയ്യുന്നവനാണ്. ആ ധർമ്മം, സത്യധർമാദികളുടെ രക്ഷ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിക്കാനായിട്ട് സത്യധർമ്മ രക്ഷയ്ക്ക് വേണ്ടി, ജീവൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ഞാൻ എത്ര കാലം ജീവിക്കുന്നു അത്രയും കാലം എനിക്ക് രോഗങ്ങളൊന്നും വരാതെ എന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മിത്രദേവനെ, സൂര്യദേവനെ, വരുണദേവനെ, പ്രാണവായുവിനെ, ഉദാനവായുവിനെയും സ്നേഹദേവനെയും
ദുഃഖവാരകനായ ദുഃഖനിവാരകനായ ദേവനെയും ഇതൊക്കെ ഭൗതിക ജീവിതത്തെ എന്നെ സംരക്ഷിക്കാൻ ധർമ്മത്തെ സംരക്ഷിക്കാൻ സൂര്യദേവൻ വേണം, എൻ്റെ ആയുരാരോഗ്യ സംരക്ഷണത്തിന് സൂര്യദേവൻ വേണം, വരുണദേവൻ വേണം, പ്രാണവായു വേണം, ഉദാനവായുവിനെ വേണം, സ്നേഹദേവനെ വേണം, അതുപോലെ ദുഃഖനിവാരകനായിട്ടുള്ള ദേവചൈതന്യത്തെയും ഹവിർ സമർപ്പണപൂർവകം അഗ്നിയിലേക്ക് ഹവിസ് സമർപ്പിച്ചുകൊണ്ട് ഞാനിതാ വന്നണയുവാനായിട്ട് ആക്വയാമി, ഞാനിതാ വിളിക്കുന്നു. ഈ ദൃശ്യപ്രപഞ്ചത്തിൻ്റെ നിദ്രാപ്രവേശകയായ ഈ ദൃശ്യപ്രപഞ്ചത്തിലെല്ലാവരും വൈകുന്നേരം കഴിഞ്ഞ് രാത്രിയായാൽ ഉറങ്ങും. ഗവൺമെൻറ് ഓഫീസിലെ കാര്യമല്ല, അവർ പകലും ഉറങ്ങുന്നവരാണ്. അവർക്ക് ശമ്പളം കൊടുക്കുന്നത്, പെൻഷൻ കൊടുക്കുന്നതും ഓഫീസിലിരുന്ന് ഉറങ്ങുന്നതിനാണ്. അപ്പോൾ ഈ ദൃശ്യപ്രപഞ്ചത്തിൻ്റെ നിദ്രാപ്രവേശകയായ നിദ്രയിലേക്ക് വാതിൽ തുറക്കുന്ന സൂര്യാച്ഛാദന രൂപമായ അന്ധകാരത്തെ, സൂര്യൻ മറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അന്ധകാരത്തെ, രാത്രി ദേവതയെ വന്നുചേരാൻ ഞാൻ വിളിക്കുന്നു, സ്തുതിക്കുന്നു. കാരണം പകല് മുഴുവനും പ്രവർത്തിച്ച് ആരോഗ്യത്തോടുകൂടി നിലനിന്ന് മിത്രാവരുണന്മാരെയും അതുപോലെ പ്രാണവായുവിനെയും എല്ലാവരെയും വിളിച്ച് നല്ല രീതിയിൽ പ്രവർത്തിച്ച് ആയുടെ ആരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് നിരന്തരം പ്രവർത്തിച്ചതിന് ശേഷം രാത്രിയാകുമ്പോൾ സൂര്യൻ മറയുമ്പോൾ നിദ്രാദേവി വരാൻ വേണ്ടിയിട്ട് രാത്രിയെയും അന്ധകാരത്തെയും ഞാനിതാ സ്തുതിക്കുന്നു, വന്നു ചേരാനായിട്ട് രാത്രി മുഹയാമി, രാത്രി ദേവിയെ, നിദ്രാദേവിയെ, രാത്രി നിശാദേവിയെ ഞാനിതാ സ്തുതിച്ച് വിളിക്കുന്നു. അടുത്തത് കർമ്മകുശലതയ്ക്ക് വേണ്ടി സമസ്തരുടെയും രക്ഷയ്ക്കും വിജ്ഞാനത്തിനും വേണ്ടി ജ്വലന സ്വഭാവമുള്ള സർവസാക്ഷിയായ സർവസുഖദാതാവായ സൂര്യദേവനെ ദേവം സവിതാരം, ദേവം സവിതാരം. അപ്പോൾ കർമ്മകുശലതയ്ക്ക് വേണ്ടി സൂര്യനെ കുറിച്ച് പറയാറുണ്ട്, ആരോഗ്യം പത്മബന്ധുഹു, നമുക്ക് ആരോഗ്യം തരേണ്ടത് താമരയുടെ ബന്ധുവാണ്. പത്മബന്ധുഹു എന്ന് പറഞ്ഞാൽ സൂര്യൻ, പത്മബന്ധു എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സൂര്യൻ. അതുകൊണ്ട് ഈ ദൃശ്യപ്രപഞ്ചത്തിൻ്റെ നിദ്രാപ്രവേശികയായ സൂര്യാച്ഛാദന രൂപമായ അന്ധകാരത്തെ രാത്രി ദേവതയെ വന്നുചേരാൻ വിളിക്കുന്നു, സ്തുതിക്കുന്നു, ആഹ്വാനം ചെയ്യുന്നതോടൊപ്പം കർമ്മകുശലതയ്ക്കു വേണ്ടി സമസ്തരുടെയും രക്ഷയ്ക്കും വിജ്ഞാനത്തിനും വേണ്ടി ജ്വലന സ്വഭാവമുള്ള സർവസാക്ഷിയായ സർവസുഖദാതാവായ സൂര്യദേവനെ വന്നുചേരാൻ ക്ഷണിക്കുന്നു, ഹവിസ് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ധ്യാനിക്കുന്നു, സമർപ്പിക്കുന്നു, ഞങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരാനായിട്ട് ആഹ്വാനം ചെയ്തു. അപ്പം വാക്കുകളിലൊക്കെ എത്രയാ അന്തർലീനമായിരിക്കുന്ന അതിഗംഭീരമായിട്ടുള്ള അർത്ഥം. അപ്പം ആരെയൊക്കെയാണ് വിളിച്ചത്? ശരിക്കും അഗ്നിദേവനെ വിളിച്ചു, മിത്രനെ വിളിച്ചു, മിത്രാവരുണനെ വിളിച്ചു, വായുദേവനെ വിളിച്ചു, നിദ്രാദേവിയെ വിളിച്ചു, നിശാദേവിയെ വിളിച്ചു, സൂര്യനെ വിളിച്ചു, ആ അവരെല്ലാവരെയും വിളിച്ചത്. എല്ലാം എനിക്ക് പുണ്യം കെട്ടുകണക്കിന് തരാനല്ല, എൻ്റെ പാപം കെട്ടുകണക്കിന് മാറാനുമല്ല. അത് ഇടയ്ക്കിടയ്ക്ക് വേദത്തിൽ പറയാൻ കാരണം മറ്റൊരു മതഗ്രന്ഥത്തിൽ വ്യക്തികൾ തരുന്ന ഉപദേശമല്ല വേദമന്ത്രത്തിലുള്ളത്. വ്യക്തികളുടെ തോന്നലുകളും വ്യക്തികളുടെ ധാരണകളും ദൈവത്തിൻ്റെ പേരിൽ എഴുതി വച്ചിരിക്കുന്നതാണ് മറ്റെല്ലാ മന്ത്രങ്ങളും. വേദമന്ത്രങ്ങൾ ദൈവത്തിൻ്റെ വാക്കുകളല്ല, വേദമന്ത്രങ്ങളും മനുഷ്യ ഋഷിമാരുടെ വാക്കുകളാണ്. അവരെല്ലാം ദൈവത്തിനെ തുല്യരായിട്ട് സുഹൃത്തുക്കളെ പോലെ കണ്ട് ചർച്ച ചെയ്ത് ആതിഥേയൻ അതിഥിയെ സ്വീകരിക്കുന്ന മാതിരി, ദേവതമാരെ കണ്ണുകൊണ്ട് കണ്ട് സ്വീകരിക്കുന്ന മാതിരിയാണ്. ആ കണ്ണുകൊണ്ട് കണ്ട് സ്വീകരിക്കുന്ന ഭാഷാപ്രയോഗമാണ് വേദമന്ത്രത്തിൽ നടത്തിയിരിക്കുന്നത്. കണ്ണുകൊണ്ട് കണ്ട് സ്വാഗതം ചെയ്യുന്ന ഭാഷാപ്രയോഗം നമുക്ക് കാണാൻ സാധിക്കും. അടുത്തത് ആ കൃഷ്ണേന രജസാ വർത്തമാനോ നിവേശയേന അമൃതം മർത്യം ജഹിരണ്യേന സവിതാരധേന ദേവോയാദി ഭുവനാനി പശ്യൻ. സൂര്യൻ്റെ ആകർഷണത്തെക്കുറിച്ച് സയൻറ്റിഫിക്കായിട്ട് 6000, 7000, 8000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരിക്കുന്നത് ഈ പ്രപഞ്ചത്തെ പ്രസവിക്കുന്നവനായ സൃഷ്ടിക്കുന്നവനായ ഏറ്റവും പ്രകാശയുക്തനായ സവിതാവേ. പണ്ടത്തെ തിയറി അത് തന്നെയാണ്, ഈ പ്രപഞ്ചത്തെ പ്രസവിച്ചത് സൂര്യൻ്റെ പൊട്ടിത്തെറി എന്നുള്ളത് തന്നെയാണ്. ബിഗ് ബാങ് തിയറി എടുത്താലും അതുപോലെ തന്നെ വേറെ സ്റ്റേബിൾ സ്റ്റേറ്റ് തിയറി എടുത്താലും സൂര്യനിൽ നിന്ന് ഇതെല്ലാം ഉണ്ടായി എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ഈ പ്രപഞ്ചത്തെ പ്രസവിക്കുന്നവനായ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവായ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നവനായ ഏറ്റവും പ്രകാശയുക്തനായ പരമേശ്വരനായ സവിതാവേ,
ആ സവിതാവ് തൻ്റെ ആകർഷണശക്തി കൊണ്ട് ആ കൃഷ്ണേന രജസ, അന്ന് സൂര്യൻ്റെ ആകർഷണ ശക്തിയെ കൊണ്ട് പറഞ്ഞിരുന്നു. അന്ന് സർ ഐസക് ന്യൂട്ടനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ആ കൃഷ്ണേന രജസ തൻ്റെ ആകർഷണ ശക്തി കൊണ്ട് ബ്രഹ്മാണ്ഡ സമുച്ചയത്തോടുകൂടി വിരാജിക്കുന്നവനായിരിക്കുന്ന സവിതാവേ, ബ്രഹ്മാണ്ഡ സമുച്ചയത്തോടുകൂടി വിരാജിക്കുന്നവനായിരിക്കുന്ന സവിതാവേ, മോക്ഷപ്പൊരുളാകട്ടെ, അമരത്വമാകട്ടെ ഞങ്ങളുടെ ജീവിതം അമൃതം, ഞങ്ങളുടെ ജീവിതം അമരത്വമുള്ളതാകട്ടെ, സത്യജ്ഞാനാനന്ദമുള്ളതാവട്ടെ ഞങ്ങളുടെ ജീവിതം, മരണധർമ്മമുള്ളവനും കൂടി ആകട്ടെ, അമർത്യം മർത്യം ഞങ്ങൾക്ക്, ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ ഭൂമിയിൽ ഇരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, ഞങ്ങൾക്ക് അമരത്വമുള്ള കർമ്മബന്ധാവും പിന്നെ ശരീരത്തിന് മരണവും ഉണ്ടാവണം. ഞങ്ങളെങ്ങനെ അനവധികാലമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല, മരണധർമ്മം ഉള്ളവനും കൂടിയാവട്ടെ ഞങ്ങൾ, ഞങ്ങൾക്ക് മരണധർമ്മം ഉണ്ടാവണം. അതായത് കുറേ കാലം ഇവിടെ വസിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പോകണം, ഞങ്ങളിവിടെ എക്കാലവും വസിക്കാൻ നിങ്ങളോട് പ്രാർത്ഥിക്കുന്നില്ല, പക്ഷേ ഞങ്ങളുടെ പ്രവൃത്തി അമരത്വത്തിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അമൃതം മർത്യം ജ, അമൃതം മർത്യം ജ, മരണവും മരണം ഞങ്ങളുടെ ശരീരത്തിനും മരണമില്ലാത്ത അവസ്ഥ ഞങ്ങളുടെ പ്രവൃത്തികൾക്കും ഉണ്ടാകണം. നല്ലവണ്ണം വ്യവസ്ഥ ചെയ്തു കൊടുത്തുകൊണ്ട് സമസ്ത ലോകത്തെയും എല്ലായ്പ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നവനായിട്ട് പ്രകാശിപ്പിക്കുന്നവനായിട്ട് സ്വർണകാന്തിയുക്തമായ രഥത്തിലേറി അവിടെ നിന്ന് എഴുന്നള്ളുക സവിതാവേ. സ്വർണകാന്തിയുള്ള യുക്തമായ രഥത്തിലേറി അവിടെ നിന്ന് എഴുന്നള്ളുക. സമസ്ത ലോകത്തെയും, സൂര്യൻ്റെ ഈ സോളാർ സിസ്റ്റത്തെ മുഴുവനും എല്ലായ്പ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നവനായിട്ട് ഭുവനാനി പശ്യൻ, ഈ സമസ്ത ലോകത്തെയും കണ്ടുകൊണ്ടിരിക്കുന്നവനായിട്ട് പ്രകാശിപ്പിക്കുന്നവനായിട്ട് നല്ലവണ്ണം വ്യവസ്ഥ ചെയ്തു കൊന്നി വേശയൻ, നല്ലവണ്ണം വ്യവസ്ഥ. സൂര്യൻ്റെ ചുറ്റും ബുധനും ശുക്രനും ഭൂമിയും ഗുരുവും അതുപോലെ തന്നെ സാറ്റേൺ ശനിയും ശുക്രനും എല്ലാം എല്ലാവരും വളരെ ഭംഗിയായിട്ട് നല്ല നിശ്ചയിച്ച വഴിയിലൂടെ സൂര്യനെ പ്രദക്ഷിണം വെക്കുന്നു. ആ പ്രദക്ഷിണം വെക്കുന്നതിന് വേണ്ട വ്യവസ്ഥകളെല്ലാം ചെയ്തിരിക്കുന്ന സൂര്യദേവ സർവ്വതിനെയും തൻ്റെ ആകർഷണ വലയത്തിൽ നിർത്തിയിട്ട് സർവചരാചരത്തെയും നന്മയുടെ വഴിയിലേക്ക് എത്തിച്ച് എല്ലാ പ്രപഞ്ചത്തിൽ നടക്കുന്ന കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന ഭുവനാനി പശ്യൻ, ഈ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന സൂര്യദേവ, ഹിരണ്യയേന രഥന രഥേന ആയാതി, സ്വർണ്ണ നിറത്തിലുള്ള രഥത്തിൽ കയറി അവിടെ നിന്ന് അവിടുത്തെ യാത്രയിൽ ഞങ്ങൾ ഈ ഹവനദ്രവ്യങ്ങൾ സമർപ്പിക്കുന്ന വേദിയിലേക്ക് അവിടുത്തെ ചൈതന്യം അയച്ചാലും അവിടുത്തെ സാന്നിധ്യം പ്രകാശരൂപത്തിൽ അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയാലും സ്വർണകാന്തിയുക്തമായ രഥത്തിലേറി അവിടെ നിന്ന് വന്നാലും, ഗംഭീരാണല്ലേ, നല്ല രസമുണ്ടല്ലേ, വേദമന്ത്രങ്ങൾ കേൾക്കുമ്പോൾ തോന്നുന്ന സന്തോഷമായി. നാളെ മുതൽക്ക് 4 to 4 പ്രണാമം, നമസ്കാരം, എല്ലാവർക്കും നന്മ വരട്ടെ. ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു, പ്രണാമം.